നമസ്കാരം. ആയുർജിരിയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പരിചിതമായിട്ടുള്ളതും എല്ലാവരും ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇത് പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ശരിയായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ല. നമ്മുടെ ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചില ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകുന്ന ചുമ, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും അതുപോലെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനും സ്കിൻ എന്നും യങ്ങായിട്ടിരുത്താനും ഒക്കെ സഹായിക്കുന്ന ഒരു ജ്യൂസാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മറ്റൊന്നുമല്ല, അനാനസ് കൊമോസസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പൈനാപ്പിൾ അല്ലെങ്കിൽ കൈതച്ചക്ക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ഇതുപയോഗിച്ച് തയ്യാറാക്കുന്ന ഈ ഒരു പാനീയത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പലപ്പോഴും തന്നെ ഈ ഒരു ജ്യൂസിനെ കുറിച്ചിട്ട് വളരെ തെറ്റായിട്ടുള്ള കുറച്ച് ധാരണകളുണ്ട്. ഒന്ന്, ഗർഭാവസ്ഥയിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അബോർഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതും പറയാറുണ്ട്. പക്ഷേ അത് ശാസ്ത്രീയമായിട്ട് ഒത്തിരി തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ പല പരീക്ഷണങ്ങൾക്കും മുതിരാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതല്ലാതെ ചില കേസുകൾ പറയുന്നത് ഇതിൽ കൂടുതലായിട്ടുള്ള കലോറി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഒരു 250 ഗ്രാം പൈനാപ്പിളിൽ ആകെ 125 കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അപ്പം ഇതും തന്നെ വളരെ ഗുണകരമാണ്. പിന്നെ ഒരു മിത്തെന്ന് പറയുന്നത് ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സിൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുന്നതിനനുസരിച്ചാണ് നമുക്ക് ഒബേസിറ്റി അല്ലെങ്കിൽ വണ്ണക്കൂടുതലൊക്കെ വരാനുള്ളൊരു സാധ്യത പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പല പഠനങ്ങളിലും പറയുന്നത് ഇതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്നുള്ളത് 6 ആണ് എന്നുള്ളതാണ്. അപ്പം അത് ഈ ഒരു കാരണം കൊണ്ട് തന്നെ പൈനാപ്പിൾ പലരും തന്നെ അവോയ്ഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഷുഗർ പേഷ്യൻസ് ആയാൽ പോലും അവർക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ജ്യൂസ് ആയാലും ഉപയോഗിക്കാം. പക്ഷേ അതിൽ ആഡഡ് ഷുഗേഴ്സ്, മറ്റുള്ള എക്സ്ട്രാ ഒരു മധുരം ആഡ് ചെയ്യേണ്ടതില്ല. കാരണം ഇത് തന്നെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടാണ്. ഇത് തനിയെ തന്നെ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിപ്പം അസുഖമുള്ളവർക്കായാലും അല്ലാത്തവർക്കായാലും തനിയെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അനോറക്സിയ, ഡിസ്മെനോറിയ, റീനൽ കാൽക്കുലെ, ശരിയായിട്ട് ദഹനം ശരിയാവാതെ വരിക, അല്ലെങ്കിൽ മൂത്രക്കല്ല് പോലുള്ള പ്രശ്നങ്ങൾ, മൂത്രമൊഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട്, ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും വളരെയധികം പെയിനോട് കൂടിയിട്ടുള്ള ആർത്തവം വരുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്കും ജനറൽ ഡെബിലിറ്റി, എപ്പോഴും തന്നെ ഒരു ക്ഷീണം അനുഭവപ്പെടുക, കിടക്കണം എന്നുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി കുറവ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാനീയം കൂടെയാണ്. ബഹുനേത്രഫലം ചാമ്ലം കൃമിഗ്നം മധുരം സരം എന്ന് പറയാറുണ്ട്. അതായത് കൃമിയെ അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതിന്, ഇൻഡസ്റ്റൈനൽ വേംസിനെ കളയാൻ വേണ്ടി വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ എന്നുള്ളത്. അതുപോലെ തന്നെ ബല്യമായിട്ടുള്ളതാണ്. ശരീരത്തിന് നല്ലൊരു ബലം നൽകാൻ അല്ലെങ്കിൽ ഒരു ഊർജം തോന്നിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ജ്യൂസാണ്. ബല്യം വാതഹരം രുചിം ശ്ലേഷ്മലം തർപ്പണം ഗുരു എന്ന് പറയാറുണ്ട്. അതായത് കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഫ്രീ റാഡിക്കൽസിനെ തടയാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ശരീരത്തിന് ബല്യമായിട്ടുള്ളതാണ്. ശ്ലേഷ്മത്തെ കുറയ്ക്കുക അല്ലെങ്കിൽ കഫദോഷത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പലപ്പോഴും തന്നെ നമ്മൾ എന്താണ് കോമൺ ആയിട്ട് ചിന്തിക്കാറുള്ളത്, ഒന്നുകിൽ ഒരു ജലദോഷമോ പനിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ തണുപ്പുള്ളതൊന്നും തന്നെ ഉള്ളിലേക്ക് ചെല്ലാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം. പൈനാപ്പിൾ ജ്യൂസൊക്കെ തന്നെ അയ്യോ അത് തണുപ്പല്ലേ എന്നുള്ളൊരു ചിന്ത വരാറുണ്ട്. പക്ഷേ ഒരു സംശയവും വേണ്ട, നമുക്ക് പനിയുള്ള അവസ്ഥയിലും തന്നെ ശരീരത്തിലെ ദഹനശേഷി വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശരീരത്തിനൊരു ഊർജ്ജം നൽകാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ബ്രോമലൈൻ എന്നുള്ള ഒരു എൻസൈമും തന്നെ എപ്പോഴും ശരീരത്തിലെ എക്സ്പെക്ടറൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കഫത്തിനെ പുറത്തേക്ക് ചെയ്ത് കളയാൻ, പുറന്തള്ളി കളയാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കണ്ടീഷൻസിലൊക്കെ തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ടത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ഇതിൻ്റെ അധികം റൈപ്പണാവാത്ത അൺറൈപ്ഡ് ആയിട്ടുള്ള ശരിയായിട്ട് പഴുക്കാത്ത രീതിയിലുള്ള പൈനാപ്പിൾ ഉപയോഗിക്കുമ്പോൾ ഓക്സിറ്റോസിക് ഇഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ യൂട്രൈൻ മസിൽസിൻ്റെ കോൺട്രാക്ഷൻ കൂടുതലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രസവ അല്ലെങ്കിൽ ഗർഭിണികളിൽ ഉപയോഗിക്കരുത് എന്നുള്ളത് പറയുന്നത് ഇത്തരം ശരിയായിട്ട് പഴുക്കാത്ത പൈനാപ്പിളിനെയാണ് പറയുന്നത്. ലൈക്കൻ പ്ലാനസ് എന്നുള്ള ഒരു അസുഖത്തിൻ്റെ കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഇലയുടെ പൗഡറാണ് ഉപയോഗിക്കേണ്ടത്. ഒരു 10 ഗ്രാം പൗഡർ എടുത്തിട്ട് 2 കപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് 1 കപ്പാക്കി വറ്റിച്ചെടുത്ത് അരിച്ചതിന് ശേഷം
ചെറിയ മുറിവുകളൊക്കെ ഉണങ്ങാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില ലീഷൻസ് ഒക്കെ ഉണ്ടാവും. അത്തരം കേസിലൊക്കെ തന്നെ നമ്മളിത് ഒഴിച്ച് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസിൽ ശരിയായിട്ടുള്ള ആർത്തവം ശരിയാവാതെ വരുമ്പോൾ ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതും തന്നെ ജ്യൂസായിട്ട് കുടിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ ശരിയായിട്ടുള്ള ആർത്തവം ക്രമക്കേടുകളുള്ളവർക്ക് അത് സുഖകരമാക്കാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ചുമ, ജലദോഷം തുടങ്ങിയിട്ടുള്ള ഇത്തരം അവസ്ഥയിൽ അല്ലെങ്കിൽ കഫത്തിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് ഈ ഒരു പൈനാപ്പിളിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത് എന്നുള്ളതും കണ്ടു നോക്കാം. ഇന്നത്തെ ഡ്രിങ്കിലെ നമ്മുടെ മെയിൻ കണ്ടൻറ് എന്ന് പറയുന്നത് പൈനാപ്പിൾ തന്നെയാണ്. അപ്പോൾ പൈനാപ്പിൾ ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് പുറം തൊലി മാറ്റിയിട്ട് എടുക്കണം. സാധാരണ നമ്മൾ ജ്യൂസ് അടിക്കുന്ന പോലെ തന്നെ ഇതിൽ ഫൈബർ കണ്ടൻറ്റൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ വെയിറ്റ് ലൂസിന് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു ജ്യൂസും തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളാക്കി നമുക്ക് ഓൾട്ടർനേറ്റീവായിട്ട് ഉപയോഗിക്കാം. കാരണം ഇതിന് മുൻപ് ഒത്തിരി ജ്യൂസിനെ കുറിച്ചിട്ട് നമ്മൾ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നായി വെയിറ്റ് ലൂസിനും അല്ലെങ്കിൽ ഇത്തരം കഫം വെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഈ ഒരു ജ്യൂസും ഒക്കെ നമുക്ക് ചെയ്യാം. ഇതിൽ കലോറീസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കിന് പകരമായിട്ടുള്ള ഒരു കാര്യം നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട് ജ്യൂസിൽ. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം. അപ്പം ആദ്യം ഇത് പീസാക്കി വെച്ചതിന് ശേഷം സാധാരണ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. കാരണം കൂടുതൽ തണുപ്പടിച്ചിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും വരണ്ട എന്നോർത്തിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ അത് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചില ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും തന്നെ ഉപയോഗിക്കാമോ എന്നുള്ള സംശയങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഉപയോഗിക്കാം. കാരണം ഇത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഉള്ളവരിൽ അത് സുഗമമാക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മോഷൻ നന്നായിട്ട് പോകാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ വേദന കുറയ്ക്കാനും, ഞാൻ പറഞ്ഞു ഇതിലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടെന്ന്, അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു വേദന കുറയ്ക്കാനും അല്ലെങ്കിൽ അത്തരം അസുഖം കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജ്യൂസിലേക്ക് നെക്സ്റ്റ് ആഡ് ചെയ്യുന്നതാണ് നമ്മുടെ എക്സലൻ്റ് ഒരു ആൻറ്റിബയോട്ടിക്, നാച്ചുറൽ ആൻറ്റിബയോട്ടിക്. അതാണ് പെപ്പർ പൗഡർ എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പെപ്പർ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു 1/4 ടീസ്പൂണ് എന്ന് പറയുമ്പോൾ ഒരു 2-3 പിഞ്ച്. അത് ഓരോരുത്തരുടെ, ഇപ്പം കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് നമുക്ക് കൊടുക്കാം. ചെറിയ കുഞ്ഞുങ്ങൾക്കായാലും ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമുള്ളതായിരിക്കും. അതിൽ വളരെ ചെറിയൊരു എമൗണ്ടിൽ കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ ഒരു നുള്ള് പൊടി മാത്രം ചേർത്തിട്ട് കൊടുക്കാം. ഇത് മുതിർന്നവർക്കാണെങ്കിൽ ഒരു മാക്സിമം ഒരു 1/2 സ്പൂൺ വീതം, അതിൽ കൂടാൻ പാടില്ല. ഈ രീതിയിൽ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതിൽ പെപ്പറൈൻ കണ്ടൻറ്റൊക്കെ വയറ് കുറയ്ക്കാനും വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം കഫം കുറയ്ക്കാനും ചുമ കുറയ്ക്കാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. കാരണം ഒരു തവണയെങ്കിലും ഇത്തരം കഫത്തിൻ്റെ പ്രശ്നങ്ങളോ ചുമയോ ജലദോഷമോ ഒന്നും വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ കോമൺ കോൾഡിന് നമുക്ക് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും എന്നാൽ ശരീരത്തിന് ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നതിൻ്റെ ഒന്നും ക്ഷീണമില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആ ഒരു പൊതുവായിട്ട് വരുന്ന നമുക്ക് ചില ക്ഷീണങ്ങൾ അകറ്റാൻ, ഇങ്ങനെയുള്ള ഒട്ടനവധി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഇന്നത്തെ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന രീതി ഇങ്ങനെയല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കും കൂടെ ഇത്തരം സിമ്പിളായിട്ടുള്ള ടിപ്പാണെങ്കിൽ പോലും ഉപകാരപ്പെടുന്നവരുണ്ടായിരിക്കും. അവർക്കും കൂടെ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാം. നന്ദി.